ഓം സ്വാമിയേ ശരണമയ്യപ്പ. പഞ്ചമകാന്ഡം ശ്രീഭൂതനാഥൻ്റെ ഭൂലോകാഗമനം. ഭൂതങ്ങൾക്കീശനാം ആര്യതാതന്മുദാപാരാദശാസ്ത്രങ്ങൾ സർവവേദങ്ങളും തന്നെ ധന്യനാകും പിതാവിൽ നിന്നും താത്പര്യമോദം പഠിച്ചു വിളങ്ങിനാൻ. ജ്ഞാനവിജ്ഞാനാദി പ്രവീണ്യലബ്ധിയിൽ ജ്ഞാനനിപുണനും അഗ്രിമസ്ഥാനിയായി ഈരേഴുപാരനും ജ്ഞാനപ്പൊരുളായ ഈരേഴുപാരനും ഏകനാമീശ്വരൻ വിദ്യാനികേതനമാകുന്ന ശാസ്താവിൻ വിദ്യാനിപുണതയ്ക്കൂനമുണ്ടോ ഹരേ. വിദ്യയും വൈദ്യവും വിത്തവും നൃത്തവും സത്തായി ഭവിക്കുന്ന ശംഭുവാം ദേവന്റെ പുത്രനും ശിഷ്യനുമായി ഭവിച്ചോരു സദ്ഗുരുവല്ലയോ ശ്രീഭൂതനാഥനും. ശ്രീഭൂതനാഥൻ ഈ പാരുകൾക്കൊക്കവേ ശ്രീ ഗുരുനാഥനായി ചമഞ്ഞിടുന്ന ശ്രീകരമായിടും നാഥന്റെ സത്കഥ തോരാതുരയ്ക്കുവാൻ സൂതനോടോതിയ ശ്രീ ശൗനകാദി മഹാമുനിമാരോട് ശ്രീസൂതനും മൊഴിഞ്ഞിടിനാനന്നേരം. ശേഷമായി സൂതനെന്നോതിയ ഗീതികൾ ഭോഷ്കുഹീനം കഥിച്ചിടുവാനെന്നുള്ളിൽ ദോഷം ഹനിക്കുമെൻ തമ്പുരാനയ്യപ്പൻ. ആക്കമോടെ കൃപയേകിടൂ ദൈവമേ. അക്കാലം അച്യുതനന്ദനനുണ്ണിയെ പിത്കാല ഭൂവിലെ രക്ഷകനാക്കുവാൻ ചിത്തെ വിചാരിച്ച ശങ്കരദേവനും ദിക്കുകൾ 10 ദൃഷ്ടിയയക്കുമ്പോൾ ഘോരനാകും കലിക്രൂര വിനോദങ്ങൾ പാരിൽ നടത്തുന്ന മാരകഭാവങ്ങൾ പാരാതെ കണ്ട് മഹേശ്വരൻ പാരമായി കോപേന ഭൂതലെ നോക്കും ദശാന്തരേ. പാരിങ്കൽ ചോരണം ഹിംസകൾ ദൂഷണം ധർമ്മച്യുതികളും സത്യവിരോധവും അധ്വാനഹീനരായ മാനവർ വീറോടെ ധർമ്മഹീനങ്ങളാം കർമ്മങ്ങൾ ചെയ്വതും കാമാർത്തിയേറി മതിച്ചു വിലസുന്ന ക്രൂരമഹിഷിതൻ മുഷ്കുകൾ സർവവും സ്വർലോകനായികയായി സുധർമ്മയിൽ ദൈവവിരോധങ്ങൾ ചെയ്വതും കണ്ടുടൻ പന്നകഭൂഷണൻ ശ്രീഭൂതനാഥനെ പാരാതനുരാഗ വായ്പാൽ പുണർന്നുടൻ മെല്ലവേ നന്ദനോട് ചൊല്ലിയിടിനാൻ. കല്യാണദായകനാകും മഹാദേവൻ ഭൂതിദായ പ്രഭോ മത്പ്രിയ നന്ദന, പ്രീതിയോടെന്നുടെ വാക്കുകൾ കേൾക്കടോ. സർവലോകങ്ങൾക്കും സർവകാലങ്ങളിൽ സർവസ്വമായുള്ള ഭൂതാതിസേവിത, 4 യുഗമേറെ നാശം വിതയ്ക്കുന്ന കാലത്ത് ഭൂലോകരക്ഷകൾ ചെയ്കടോ. ഘോരാംഗിയാളാം മഹിഷി തന്നാലേറ്റം 4 യുഗാരംഭകാലത്ത് നാശങ്ങൾ ലോകങ്ങൾ 10 ചെയ്യുന്ന മൂലം മുറിച്ചു നീ ലോകരെ രക്ഷിക്കൂ. ദുഷ്ടയാം ദാനവഗർവിഷ്ഠയായി ഇതാ കഷ്ടങ്ങൾ നിർജ്ജര ലോകത്ത് ചെയ്യുന്നു. നിർജ്ജരനാഥനെ ആട്ടിയോടിച്ചവൾ പുഷ്ടമോദേന സുധർമ്മയിൽ വാഴുന്നു. പങ്കജയോനിയാ ലഭ്യവരം മൂലം ഇന്നവളെ കൊല ചെയ്യുവാനൊരുവർക്കും ഇത്രലോകങ്ങളിൽ പ്രാപ്തിയുമില്ലഹോ. ഇത്രിലോകീപദേ ശ്രീഭൂതിദായക. ധർമ്മം മുടിയുന്നു കർമ്മം പിഴയ്ക്കുന്നു സത്തുക്കൾ കേഴുന്നു സന്താപമാളുന്നു. ധർമ്മരക്ഷാർത്ഥമായി സാത്വികശീലന്മാർ ചിത്തത്തിൽ നിന്നെയുമേറ്റം ഭജിക്കുന്നു. ധർമ്മം നശിച്ചിടും കാലം കലിയിങ്കൽ ധർമ്മരക്ഷയ്ക്കായി നീ തന്നെ ദൈവതം. ശങ്കരനാരായണന്മാർക്കൊരു സുതൻ ശങ്കാവിഹീനം ജനിക്കുമെങ്കിൽ അവൻ 12 ധരണി ഭരിക്കുന്ന മന്നന്റെ ദാസനായി നിന്നു കഴിയുമ്പോൾ വന്നുകൂടും ശക്തി അപ്പുമാനെന്നോട് നിന്നു യുദ്ധം ചെയ്വതിനുള്ള യോഗ്യത എന്ന വരസിദ്ധിയാൽ ഇന്നു തുള്ളുന്ന പൊണ്ണിയെ കൊല്ലുവാനുള്ളവൻ നീയടോ. ഇന്നു ഭവാനാൽ ഭവിക്കും ഇക്കാര്യവും ചെന്നുടൻ ഭൂമൗ വസിച്ചാലുമോമലേ. മന്നിടെ പൊട്ടായി തിളങ്ങും മലയാള മണ്ണതിൽ പത്മദളാഖ്യ പ്രസിദ്ധമാം പന്തളഭൂപന്റെ
ദാസനായി 12 വത്സരം വാസം വരിക്ക കുമാരക. അങ്ങനെ കാലമീരാറാണ്ട് വത്സരം പന്തളദാസനായി തീർന്നു കഴിയുമ്പോൾ ചേരും നിനക്ക് അമിതമാം യോഗ്യത, തീരും മഹിഷിക്ക് ദുഷ്കൃതൗഖങ്ങളും. പിന്നെ നീ ലോകങ്ങൾ പാലിച്ചു കൊള്ളുവാൻ വൻ തപസ്സിൽ തന്നെ നിത്യം രമിക്കണം. 4,32,000 മാനവവത്സരമാകും കലിയുഗമാകും യുഗത്തിങ്കൽ. ലോകത്തിനാകവേ ഏകനാം രക്ഷകനായിടുമെൻ മകൻ. നിങ്കൽ പിതൃതുല്യ വാത്സല്യഭാവങ്ങൾ പന്തളമന്നനിൽ വന്ന് നിറഞ്ഞിടും. എങ്കിലും നീ ചെന്ന് കാനനെ മേവണം. വങ്കൻ കലിക്കുള്ളൊരന്തകനായുടൻ വന്നിടും ലോകജാതന്മാർ സമസ്തരും ധന്യതയാളുവാൻ നിന്നുടെ സന്നിധവും. കൊഞ്ചിടും നിന്നെ കൊതിക്കുന്ന ഭക്തൗഖം. 5നും അച്ഛനെന്നുള്ള നാമത്തിനാൽ പഞ്ചഭൂതങ്ങൾക്കും അച്ഛനാകുന്നവൻ അഞ്ചപ്പനെന്നുള്ള അയ്യപ്പൻ നീയടോ. അയ്യപ്പ കൈതൊഴാമെന്നുള്ള പ്രാർത്ഥന വൈകാതെ മന്ത്രമതാക്കും കലിനരർ. അയ്യപ്പനാകുന്ന വത്സാവിരയെ നീ പൈതലായി പോയിടു ഭൂലോകരക്ഷാർത്ഥം. ഇന്നു ഞാൻ നല്ലൊരു പൊന്മണി കണ്ഠത്തിൽ തന്നയച്ചിടുന്നു നന്ദന പൊന്നുണ്ണി. ഇമ്മണി തന്നാൽ നിനക്കു ഭവിക്കുന്ന ധന്യമാം നാമം മണികണ്ഠനെന്നടോ. ചെന്ന് നീ പമ്പയാം വാഹിനി തീരത്ത് കുഞ്ഞാഴ്ച മഞ്ഞ് കരഞ്ഞു കിടക്കടോ. വന്നിടുമപ്പോൾ അവിടേക്ക് പാണ്ഡ്യാംശമന്നവൻ പന്തള ഭൂപാലവീരനും. നിന്നെയും കൊണ്ടങ്ങു രാജൻ മന്ദിരേ ചെന്ന് വസിച്ചിടും. പുത്രാർത്ഥിയാകയാൽ കാലം പറഞ്ഞ പോൽ പോയിടും കാലത്ത് ലീലയാ വന്നു പോം ഓരോരോ കാര്യം. ഏവം കഥിച്ച മഹേശൻ ശ്രീഭൂതനാഥനെ മോദാൽ മടിയിൽ എടുത്തു വെച്ചാരൂഢമോദം മുകർന്നതി തേജസ്സുഴറ്റിടും. നല്ലൊരു പൊന്മണി ദേവന്റെ കണ്ഠേ അണിയിച്ചുടൻ സർവഭാവുകങ്ങൾക്കായി അനുഗ്രഹമേകിനാൻ. ഉണ്ണിയും താതന്റെ പാദങ്ങൾ കുമ്പിട്ട് പ്രീതിയോടമ്മയെയും നമിച്ചാദരാൽ ജ്യേഷ്ഠനാം ശ്രീഗണനാഥനെയും കണ്ട് കോട്ടമറ്റിയിടുവാൻ ലോകർക്ക് സന്തതം. കോട്ടമേൽ വാഴുന്ന തമ്പുരാൻ അയ്യപ്പൻ പാരാതെ പോന്നിതു പാരിൽ വസിക്കുവാൻ. തോരാതെ ദുഃഖത്തിലാണ്ടുഴന്നിടുന്ന ഭൂലോകർ നമ്മുടെ ഭാഗ്യം മഹാഭാഗ്യം. ഭഗവാൻ പരിവേത്താവ്. സർവലോകങ്ങൾക്കും സർവകാലങ്ങൾക്കും നിർവാണ ബ്രഹ്മസ്വരൂപിയാം ശാസ്താവ്. കൈലാസമന്ദിരേ താതമാതാക്കളും ഭ്രാതാ ഗണേശനും ഭൂതവൃന്ദങ്ങളും ദിവ്യർഷിവൃന്ദവും ഒപ്പം വസിച്ചങ്ങ് ബ്രഹ്മാണ്ഡപാലനം ചെയ്തു പോരുന്ന നാൾ. മാതാ ഉമാദേവി ഇച്ഛിക്കയാൽ ദേവൻ ഭ്രാതാ ഗണപതി വേൾക്കുന്നതിന് മുമ്പ് ചിത്ശക്തിയാളാം ത്രിഭുവനസുന്ദരി തത്ശക്തിയാം പ്രഭാദേവിയെ വേൾക്കയും. ശക്തിയും ബ്രഹ്മവും ഒന്നായി ഭവിച്ചിട്ട് നിത്യരാം പുത്രർക്ക് ജന്മങ്ങളേകിയും മുപ്പാരിനും രക്ഷയേകി മരുവിനാൻ മുപ്പാരിൽ ദൈവമാം ശ്രീഭൂതനാഥനും. ഈ വിധം സത്യയുഗത്തിൽ ഗൃഹസ്ഥനായി ശ്രീഹരിപുത്രൻ മുതാരമിച്ചിടുക മൂലമദ്ദേവന് ശ്രീപരിവേത്താവായി നാമവും വന്നുതേ പാരിലെല്ലാത്തിലും. ശ്രീപരിവേത്താവേ പാഹിദയാനിതേ ശ്രീഭൂതിയെ കീടു സന്തതം മേൽക്കുമേൽ. പുത്രസമ്പത്തിനും വിത്തസമ്പത്തിനും വിദ്യാവിവേകാദി സ്വത്തിനെല്ലാത്തിനും ശ്രീപരിവേത്താവെ സേവിക്കുമെങ്കിലോ ശ്രീഹരിനന്ദനൻ ചെമ്മേ കനിഞ്ഞിടും. നിത്യനായി നാഥനായി 3 ലോകത്തിലും സത്യനാഥൻ മഹാശാസ്താവ് വാഴുമ്പോൾ അത്തലിലാണ്ട് വലഞ്ഞിടുവാൻ ഹേതു മർത്യരെ നമ്മൾക്ക് കാൺമതുണ്ടാകണോ. മധ്യസംരക്ഷക സത്യപ്രതീകമേ നിത്യവും ഞങ്ങളെ പാലിച്ചുകൊള്ളണേ. നിത്യവും സത്യമായി ജീവിതമാളുവാൻ ഭക്തപരായണ ചിത്തം കനിഞ്ഞിടൂ. പൊന്മണികണ്ഠൻ. 4-ാം യുഗത്തിലെ കേടുകൾ മാറ്റുവാൻ കാലകാലാത്മജൻ ശ്രീഭൂതനാഥനും കാലകാലനാൽ വിഭൂഷണമാക്കിയ ശ്രീ പൊന്മണിയും ഗളത്തിലണിഞ്ഞുടൻ ശ്രീനിധിയാളായ
അയ്യപ്പസ്വാമിയും ഭൂമിയിങ്കൽ സഹ്യാദ്രിസാനുവിൽ ദക്ഷിണ ഭാരത ഗംഗയാം പമ്പതൻ പക്ഷത്ത് നല്ലിളം പുല്ലിൽ പടർപ്പതിൽ നീലത്തുളസി വലം ചുറ്റി നിന്നിടും ആരാമദേശത്തിൽ ആരോമലുണ്ണിയായി കൈകാൽ കുടഞ്ഞും കരഞ്ഞും നവജാത പൈതലായി വന്നു വിളങ്ങും ദശാന്തരേ പാര്യതിൽ ഭംഗ്യ തെളിയാൻ തുടങ്ങുന്ന ഭാരിച്ച ശ്രീയതിൻ മാറ്റു ചൊല്ലാവതോ. ഘോരൻ കലിയും ഭയന്നു വിറച്ചുടൻ പാരം വിറച്ചു മഹിഷീവലം കണ്ണും ലോകത്തിൽ വാഴുന്ന സത്യശീലർക്കഹോ തോരാതയാടി വലം കണ്ണിൻ പോളകൾ. പന്തളൈസന്റെ നായാട്ട്. ശുദ്ധൻ ദയാപരൻ സാധുജനപ്രിയൻ വിദ്വാൻ അഹിംസാദി തത്വചിന്തപ്രിയൻ ഭക്തൻ മഹാദേവ ഭക്തനാം ഭൂസുരസത്തമൻ പന്തളം വാഴുമക്കാലത്ത് പദ്മദളമെന്നും പതനം തടയുന്ന പത്തന വ്യൂഹസ്ഥലമെന്നും അർത്ഥങ്ങൾ വ്യക്തമായി ഭൂമിയിൽ പ്രോജ്വലമാക്കുന്ന ഉത്തമ ക്ഷേത്രമോ പന്തളം തന്നെയാം. പാണ്ഡ്യാംശജാതരാം ഭൂപാലവീരന്മാർ പാലിച്ചു പോന്നതാം പന്തളനാടിൻ്റെ ഭാഗ്യവും ശ്രീയതും ഖ്യാതികളും ആകെ ഭാസുരമായി പ്രകാശിച്ചു ഭൂമിയിൽ. ശങ്കരഭക്തരാം പാണ്ഡ്യാംശജാതരിൽ മുൻപനാം രാജാവ് ശ്രീരാജശേഖരൻ തിങ്കൾ കലാധര പാദങ്ങൾ മൗലിയിൽ സന്തതം സൂക്ഷിച്ചു പോരും അക്കാലത്ത് പന്തളനാടിൻ്റെ ഭാഗ്യം യഥോചിതം അന്തമില്ലാതെ വളർന്നുവെന്നാകിലും ശങ്കരഭക്തനാം രാജാവു തന്മനം ചെന്തീകണക്കെ തപിച്ചു വിരഹത്താൽ സന്താന ഭാഗ്യമുദിക്കാത്ത മന്നന്റെ ചിന്തകൾ ചൊല്ലുവാൻ ആർക്കു കഴിഞ്ഞിടും. സമ്പത്ത് ഭാഗ്യവും ശക്തിതൻ ഭാഗ്യവും സ്വർലോകതുല്യമാം ഈ ലോക സൗഖ്യവും സത്പുത്രഭാഗ്യമില്ലായെങ്കിൽ ഹതഭാഗ്യം. സത്യസ്വരൂപനാം ശാസ്താവേ പാഹിമാം സ്വാമി ഭഗവാനെ സന്താപനാശന സന്താന സമ്പത്ത് സർവർക്കുമേകണേ. അനപത്യ ദുഃഖം മതിക്കുന്ന രാജന്റെ പ്രജകൾക്കും അക്കാലമുണ്ടായി ദുഃഖങ്ങൾ. സത്യം ഭവിക്കും മനസ്സിങ്കൽ ദുഃഖങ്ങൾ എത്തുകിൽ നാട്ടിലും ദുഃഖം സുനിശ്ചിതം. അക്കാലമൊന്നിൽ വനത്തിലെ ജീവികൾ മിക്കതും നാട്ടിൽ മതിക്കാനിറങ്ങിടും. സിംഹം, പുലി, കാട്ടുപോത്തുകൾ, പന്നികൾ, വമ്പരാം കുംഭികൾ, ജംബുകർ, പാമ്പുകൾ, എന്തിനേറെ പറഞ്ഞിടുന്നു ഭക്തരെ ശുംഭു നിറഞ്ഞ മരഞ്ചാടിക്കൂട്ടവും. ഇമ്പമോടെ രാജ്യസീമകൾ ഭേദിക്കിൽ തമ്പുരാനെ ദുഃഖമെന്തു ചൊല്ലാവതോ. മാനുഷവർഗവും ഗോക്കൾ സമൂഹവും ഭോജ്യങ്ങളാകുന്ന ക്രൂര ദുഃഖങ്ങളെ ത്രാണനം ചെയ്യുവാൻ രാജാവ് ശേഖരൻ നായാട്ടിനായുടൻ കോപ്പുകൾ കൂട്ടിനാൻ. ശുദ്ധനെന്നാകിലും സാത്വികനാകിലും ക്ഷത്രിയധർമ്മം പ്രജാക്ഷേമമാകയാൽ സത്വരം നായാട്ടിനായിട്ട് വട്ടങ്ങൾ സത്യസന്ധൻ രാജൻ മന്ത്രിവ്യൂഹത്തിൻ്റെ ഒത്താശയോടുടൻ ഗാനസീമയിലെത്തി നടത്തി തുടങ്ങിയ നേരത്ത് സൈന്യവ്യൂഹങ്ങളും വേടർ സമൂഹവും പന്നി, പുലി, കടുവയാദി കാട്ടിലെ ദുർനയശീലരാം ക്രൂരമൃഗങ്ങളെ കൊന്നു നടന്ന് തിമിർത്ത് നടത്തുടങ്ങിനാർ. ഓടടാ വേടരെ കാട്ടുപോത്തിൻ പിൻപേ ഓടി നീ മുന്നിലെന്നാകിൽ മഹിഷത്താൽ ചൂടോടെ നിന്നെ ഒടിച്ചു കളഞ്ഞിടും എന്ന് വീറോടെ ചൊല്ലുന്നൊരു ഭടനായകൻ. തമ്പുരാൻ ഞങ്ങളെ പോറ്റുന്ന മന്നനാം രാജാവിനായി ഞങ്ങൾ ജീവനും കൂടവേ പാരാതെ നൽകാൻ മനസ്സുണ്ടു നായക എന്ന് വേടരും ചൊല്ലി തകർത്തു വനങ്ങളും. വേടരും സൈന്യവും കൂടവേ രാജനായി നായാട്ട് നന്നായി തിമിർത്തുടൻ ആടലാക്കിയിടിനാർ. കാട്ടുമൃഗങ്ങൾക്കും കൂടവേ വെന്നിപ്പെരുമ്പറ ഘോഷിച്ചാർ. വന്നു ചേർന്നപ്പോൾ രവിയും ഉച്ചസ്ഥനായി വന്നു
പൈതാഹാദി നായാട്ട് വീരർക്കും ചെന്നിരുന്നപ്പോൾ രാജനോടൊത്തവർ ഉന്നതമാവുമൊരു വടച്ഛായയിൽ രാജനും സൈന്യവും ശീതളച്ഛായയിൽ പാരാതെ സ്വൈര്യമിരുന്ന നേരത്തിങ്കൽ വീരനാം ദൂതന്മാർ നീരിനായി കാന്താര നീരുറവകളെ തേടി പുറപ്പെട്ടാർ. പാരമായർക്കന്റെ ജ്വാലയിൽ പൊള്ളുന്ന ഘോര കാന്താരത്തിനന്തരംഗത്തിലായി കേൾക്കായവർക്കൊരു പൈതലിൻ രോദനം. കോൾമയിർ കൊണ്ടുതേ രാജനും സൈന്യവും പുത്രലബ്ധി. പൈതൽ മുഖാംബുജം ചിത്തേ കൊതിക്കുന്ന പൈതൽ രഹിതനാം ശ്രീരാജശേഖരൻ വൈകാതെ ശബ്ദം ശ്രവിച്ച ദിശയിങ്കൽ കൈതവഹീനം കുതിച്ചു ചെല്ലും നേരം. കൈതവമല്ലേ എൻ ദൈവമേ അയ്യപ്പ, ഈ ഒരു പൈതൽ മുഖാംബുജം കണ്ടാനവിടത്തിൽ പട്ടുപോലുള്ള പച്ച പുൽത്തകിടിയിൽ ചുറ്റും നിറഞ്ഞു വിളങ്ങും തുളസീവന ചുറ്റിൻ്റെയുള്ളിലായി ബാലാർക്കൻ എന്ന പോൽ ശ്യാമാഭ പൂണ്ട് വിളങ്ങും കുമാരനെ ശ്രീരാജശേഖരൻ കണ്ടോരളവുടൻ ക്ഷീണങ്ങളാകവേ ദൂരെ വെടിഞ്ഞവൻ ക്ഷീണിച്ചു നിന്നാനാ ബാലന്റെ സന്നിധവും. തത്ര മഹാരാജൻ ഉള്ളത്തിൽ പേറിനാൻ ഇത്രയും ഘോരവനത്തിൻ്റെയുള്ളിലായി മർത്യരന്യേ ഒരു പൈതലെ കാൺമതിൻ കർത്തവ്യമെന്ത് എൻ്റെ ശങ്കരാ ദൈവമേ. മായാവിമാരായ രാക്ഷസന്മാരുടെ മായകളോ മമ മായാഭ്രമങ്ങളോ പേയാവതില്ല ഈ ചെറുപൈതലിൻ ബാലാർക്കബിംബ കളേബരം കാണുകിൽ. മാരീചതുല്യരാം ദുഷ്ടകുലങ്ങളാൽ തോരാതെ 4 യുഗങ്ങൾ ശ്രമിക്കിലും പോരാതെയായിടും ദുഷ്ടർ തൻ മായകൾ പാരാതെ ഈ ചെറു പൈതലെ കാണുകിൽ. അദ്ഭുതം അക്ഷിദ്വയങ്ങളാൽ രാജനും ആരണ്യ പൈതലും സന്ധിച്ച മാത്രയിൽ നവ്യമായി കണ്ടുതേ പൊൻപ്രഭ മന്നന്റെ മുന്നിലായി അൻപാർന്ന ശങ്കരാനുഗ്രഹാൽ. പൊന്നൊളിപ്പൂരത്തിൽ പൊൻകിരീടം ചൂടി പൊന്നരഞ്ഞാണിട്ട ബാലശാസ്താവിനെ പൊൻചേല ചാർത്തിയ മോഹിനി മാതാവും പൊൻശൂലധാരിയാം ശ്രീനീലകണ്ഠനും പൊന്നുപോൽ ലാളിച്ചു പൊന്മണിത്തൊട്ടിലിൽ താരാട്ടുപാടും അഭൗമമാം കാഴ്ചകൾ. പൊന്മണിക്കുഞ്ഞിനെ കാംക്ഷ കൂടുന്നവൻ സ്വപ്നസമാനമായി കണ്ടിതം മാത്രയിൽ എൻ പോറ്റി തമ്പുരാനെ മഹാദൈവമേ അൻപിനോടെ ദൃശ്യമായോരിക്കാഴ്ചകൾ. അൻപാർന്നു സന്തതം മനസ്സേ കാൺമതിൻ ബന്ധമുണ്ടാവുമോ ബന്ധവിമോചന. കൺചിമ്മി നോക്കും അരജന്റെ മുന്നിലായി കണ്ടാനൊരു വൃദ്ധ ഭൂസുരനേ മുതാ. ചൊന്നാനരജനോടന്നേരമാഗതൻ ഇന്നു നീ പൈതലെ വീണ്ടുകൊണ്ടിടടോ. വന്നുകൂടിയിടും നിനക്ക് ഭാഗ്യങ്ങളും വന്നുകൂടിയിടും അനപത്യത്തിനന്ത്യവും. വന്നുകൂടിയിടുമേ ഭൂലോക സ്ത്രീകളും ഒന്നു നീ നോക്കിയിടൂ പൈതലിൻ കണ്ഠത്തിൽ. കാൺമതുണ്ടോ ദിവ്യ പൊന്മണിയും തഥാ കണ്ഠേ മണികണ്ഠ പൈതലെ കൊണ്ടു നീ കുണ്ഠത എന്നെ പുത്രനാക്കിയിടടോ. പത്തനെ പുത്രന്റെ വാത്സല്യമോടു നീ ഉത്സാഹപൂർവം വസിച്ചു കൊണ്ടിടടോ. വന്നുകൂടിയിടും സമസ്ത സൗഖ്യങ്ങളും വന്നുകൂടിയിടുമേ അഷ്ടൈശ്വര്യങ്ങളും. ഇവനുടയ ഗുണഗണമതേറുന്ന കർമ്മങ്ങൾ അവനിതലം അഖിലമതിൽ ആശ്രയമായി വരും. അവനീതലർ ഇവനെ മണികണ്ഠനെന്നോതിടും. കനകമണികണ്ഠേ വിഭൂഷണമാകയാൽ കഥനങ്ങൾ അറ്റുപോയിടാൻ ഭവാനു ഞാൻ കനിവിനോട് പൈതലെ നൽകുവൻ വന്നിടൂ. വീരാവിരയെ കൈക്കൊള്ളുക കുമാരനെ വീരോചിതം തവ രാജ്യം ഭരിക്കടോ. ഭൂഷണനാകും കുമാരന്റെ കാര്യങ്ങൾ കാലേ അറിവതിനായുള്ള കാര്യമാണ്ടുകളീരാറ് ചൊല്ലുമ്പോൾ കാര്യമായി തീർന്നിടും. ഭൂപതിരത്നമേ അല്ലാതൊരന്വേഷണം ഭവാൻ മുന്നമേ ചെയ്തിട പാണ്ഡ്യാംശ ഭൂപതിരത്നമേ.
നളിനദളാക്ഷനാം ശ്യാമളരൂപനെ നാരായണ നാമമോദിയാ ഭൂസുരൻ. നളിനദളാക്ഷിയാം ദാക്ഷായണീശന്റെ ദാസനാം ഭൂപന്റെ കയ്യിൽ കൊടുത്തപ്പോൾ നരകഭയ ദുരിതമഖിലങ്ങൾ ശമിപ്പിക്കും മന്ത്രം നവാക്ഷരി കേൾക്കായി തമ്പരേ. ദിവ്യ നവാക്ഷരി മന്ത്രധ്വനി തന്നിൽ ഭവ്യം ലയിച്ചു വസിച്ച ഭൂപാലന്റെ കൈകളിൽ ബാലനും നാവിൽ നവാക്ഷരി ദിവ്യം വിളങ്ങി മരുവും ദശാന്തരേ. ദിവ്യനാം ഭൂസുരൻ അന്തർധാനവും ചെയ്തു ദിവ്യരായി തീർന്നു ജഗത്രയവാസികൾ. ഭവ്യനായി രാജാവ് ബാലനെയും കൊണ്ട് ദൈവഹിതങ്ങളെ നന്നായി നിരൂപിച്ച് സ്വൈര്യമായി സൈന്യസമേതമ്പുരത്തിങ്കൽ വൈഭവശാലി ഗമിച്ച് ചേർന്നിടിനാൻ. ദീനാനുകമ്പിയാം നാരായണൻ തൻ്റെ ദീനാനുവാത്സല്യം ഇങ്ങനെ ഭക്തനാം ദീനജനപ്രിയൻ രാജേന്ദ്രമൗലിക്ക് ദാനങ്ങൾ ചെയ്തതിൻ മൂലം ഗ്രഹിക്കുമ്പോൾ അന്നേരം മന്നവനായതില്ല ഒട്ടും ചെമ്മേ ജപിച്ചിടൂ നാരായണ മന്ത്രം. നാരായണ ഹരേ നാരായണ ഹരേ നാളീകലോചന കേശവ മാധവ വിഷ്ണു ഹരേ മഹാവൈഭവ കാതലാം കൃഷ്ണ കൃപാകടാക്ഷങ്ങളെ കീടണേ. കൃഷ്ണനായി ഭൂവിങ്കൽ വന്നു പിറന്ന നീ തൃഷ്ണകൾ കൂനം വരുത്തിയ ശാസ്താവേ. സ്വപ്നത്തിലും തവരൂപമെൻ്റുള്ളത്തിൽ നിത്യവും കാൺമതിൻ ഭാഗ്യം കനിയുമോ. സന്തതമുള്ളത്തിൽ ചിന്തകളോതണേ നിൻ തിരുമന്ത്രമാം നാരായണനെ. നാരായണൻ തന്നെയല്ലയോ അയ്യപ്പ നാൻമറക്കാതലാം ദിവ്യനവാക്ഷരി. സാലോക്യ സാമീപ്യ സാരൂപ്യ ഭാവവും തദ്വാര സായുജ്യമാകുന്ന മോക്ഷവും അയ്യപ്പ മന്ത്രം നവാക്ഷരിയോതുകിൽ കൈവരുമെന്നു ഞാൻ നിർണയം ചൊല്ലുന്നേൻ. നാരായണ ജപശീലരാമർത്യർക്ക് പാപവിമുക്തിയും പുരുഷാർത്ഥലബ്ധിയും പാരാതെ കൈവരുമെന്നു കുചേലനാൽ പാരിൽ തെളിയിച്ച ദൈവമേ പാഹിമാം. നാരായണ ജയ നാരായണ ജയ നാരായണ സുതാ പാഹി പാഹി. നാരായണസുതനാകും ഭഗവാനെ പാരാതെ ലോകർക്കു മംഗളമേകിടൂ. കോമളാകാരനാം പൈതലെ കൈവന്ന ഭൂപതി വീരന്റെ അന്തരം ചൊൽവാൻ കോമളാകാരനാം അയ്യപ്പനല്ലാതെ ആവതുണ്ടോ ഹരേ ഏതു യുഗത്തിലും. ബാലമണികണ്ഠൻ പന്തളത്ത്. ആനന്ദക്കുട്ടനെ കൈവന്ന മാത്രയിൽ ആനന്ദസിന്ധുവിൽ നീന്തുന്ന ഭൂപതി തൻ കുലദൈവമാം ശങ്കരീകാന്തനെ ചിന്തിച്ച് കുഞ്ഞിനെ പുൽകിത്തുടങ്ങിനാൻ. ശങ്കരദാസനാമന്നൻ മഹാഭക്തൻ ശങ്കാവിഹീനം സുതനെ മാറിൽ ചേർത്ത് പൊൻകനി തുല്യം മുകർന്നു തുടങ്ങിനാൻ. തിങ്കൾ കലാധര ആനന്ദദായക വീരഭടന്മാരുമായിട്ടരചനും വീരനാം പൈതലും മറ്റുള്ള ഭൃത്യരും വേഗേന പന്തളം പ്രാപിച്ചതിമുതാ. പ്രാണപ്രിയയ്ക്കുടൻ കുഞ്ഞിനെ നൽകിനാൻ. കുഞ്ഞിൻ മുഖാംബുജം ദർശിച്ച മാത്രയിൽ അമ്മിഞ്ഞിതാനെ പൊഴിച്ച ദുഗ്ധം തന്നിൽ കുഞ്ഞിളം മേനി അഭിഷിക്തമായിതേ കുഞ്ഞുണ്ണി മോദാൽ നുകർന്നു ദുഗ്ധാമൃതം. അധരാമൃതാസ്വാദ്യ ലഹരിയിൽ റാണിയും അറിയാതെ നാഴികയാറ് കഴിഞ്ഞപ്പോൾ അരജനും പെരുതായി ആനന്ദമേറിനാൻ. വലുതായ ദാനാദി നൽകി തുടങ്ങിനാൻ. ആനന്ദ പൈതലിൻ്റെ ആനനം കാണുകയും ആനന്ദസാഗരെ നീന്തിത്തിമിർക്കയും ആയിരം ഗോദാന ഭൂദാന അന്നദാനങ്ങളും വസ്ത്രദാനങ്ങളും എണ്ണമറ്റുള്ളതാം വിത്തദാനങ്ങളും കൺമണിക്കായി നന്മ കാംക്ഷിച്ച ഭൂപതി വിപ്രവൃന്ദങ്ങൾക്കും ദീനജനങ്ങൾക്കും സുപ്രമോദം നൽകി സന്തോഷമാർന്നുതേ. പന്നകധാരിക്ക് പൂജാതി ഹോമങ്ങൾ എന്നിവ നിത്യം നടത്തുന്ന മന്നൻ്റെ കണ്ണിണ സന്തതം പൊന്മണികണ്ഠനിൽ കണ്ണിമയ്ക്കാതങ്ങ് ചേർക്കുന്നതിൻ പൊരുൾ. മറ്റൊരു കണ്ണിനാൽ ദൂർക്കാഴ്ചയേശാതെ അച്യുതപ്പൈതൽ വളരുന്നിതന്നഹോ. സ്വച്ഛമായി നിത്യമുഷസ്സിലുണരുന്നൊരു സ്വച്ഛമനസ്കൻ അനുഷ്ഠിച്ചു പോരുന്ന സത്കൃത്യമെല്ലാം ഉരയ്ക്കുവാൻ അല്പവും ശക്തിയില്ലല്ലോ അടിയനയ്യപ്പ.
തനയാഭ്യുദയാർത്ഥം ഓമനയ്ക്കായി രാജൻ അനുദിനം പൂജ്യരാൽ ചെയ്യുന്ന പൂജകൾ, ഹോമങ്ങളും മറ്റ് യാഗാദി കർമ്മവും, സീമയില്ലാതുള്ള മേന്മകൾ കുഞ്ഞിന് ന്യൂനത ലേശവുമേറ്റാതിരിക്കുമ്പോൾ ബാലനാകും മണികണ്ഠനുണ്ണിയിൽ കാലക്കേടങ്ങാൻ ഭവിപ്പതുണ്ടാകുമോ? എങ്കിലും ജഗത് സാക്ഷിയാം പരബ്രഹ്മം വൻകനിവാർന്നിളം കൈകാലിളക്കിയും ചെന്തൊണ്ടിക്കുഞ്ഞിളം ചുണ്ടുപിളർത്തിയും ചന്താമരാക്ഷങ്ങൾ ചന്തം ചലിപ്പിച്ചും ചന്തത്തിൽ പൊൻതിരുമേനി ചലിപ്പിച്ചും പന്തണിക്കൊങ്കയാൾക്കുള്ളം കുളിർപ്പിക്കും പൈതലെ കാണുന്ന മാത്രയിൽ രാജനൽ കൈതവഹീനമാം ആനന്ദമേറുമ്പോൾ കൈതവമല്ല ഞാൻ ചൊല്ലിടാം സത്യമായി സ്വർലോക സൗഖ്യത്തിലാണ്ടാർ ഇരുവരും. പുത്രാർത്ഥിയായി പണ്ട് രാജാ ദശരഥൻ കളത്രത്രയങ്ങളോടൊത്ത് വസിക്കുമ്പോൾ എത്രയും ഭാഗ്യാതിരേകമായി പുത്രരെ ഒത്തു ലഭിച്ചപ്പോൾ ഉണ്ടായി വന്നതാം സത്പുത്രഭാഗ്യസമ്പത്തിൻ സുഖം തന്നെ ഇപ്പോൾ അരചനും റാണിക്കുമായിതേ. കോസലേശൻ രാമചന്ദ്രനോടൊപ്പം മുന്നം ഈശലന്യേ നിജ പ്രിയമാരുമായിട്ടുടൻ ദേശരക്ഷയെ ചെയ്ത പോലിപ്പോൾ മഹീപതി ദേശരക്ഷയും ചെയ്തു സുഖിച്ചു മരുവിനാർ. മണികണ്ഠലീലകൾ. ശൈശവം മെല്ലെ കരേറും മണികണ്ഠൻ ലീലാവിനോദേന ചെയ്യുന്ന ലീലകൾ ലീലാഹൃദയരായി മാറ്റും പ്രജകളെ ലോകമെല്ലാടവും ലീലയാമേ വീടും. അന്നൊരു നാളിൽ മണികളപ്പൈതലും മറ്റുള്ള ഗോപാലവർഗവുമായുടൻ ഗോക്കളെ മേയ്ക്കുവാൻ കാടകം പൂകി പൂക്കളിറുക്കുവാനായി തുനിയുമ്പോൾ ആരോമലുണ്ണിതൻ മുന്നിലായി കൊമ്പുകളാകവേ താഴ്ത്തി നന്ദിച്ചൊരു ചെമ്പകം തന്നെ ശാഖകൾ തിങ്ങുന്ന സൂനങ്ങൾ ചെമ്മെ മണികണ്ഠനുണ്ണിതൻ മൂർധാവിൽ നന്നായി വൃഷ്ടി ചൊരിഞ്ഞു മരുവുന്ന ധന്യമാം കാഴ്ചയുണ്ടായൊരു ബാലന്മാർ അത്ഭുതം കൂറിനാർ. സ്തബ്ധനായിടിനാർ. അച്യുതക്കുട്ടനെ നന്നായി തഴുകിനാർ. അന്നത്തെ സായാഹ്ന വേളയിൽ ബാലന്മാർ അമ്മമാരോടിത് ചൊല്ലി നിന്നിടുമ്പോൾ അമ്മമാർക്കൊപ്പം ഓരോ ചെറുബാലനും അംബുജാക്ഷൻ തന്നെ കാണായി തന്നേരം മറ്റൊരു നാളിൽ മണികണ്ഠൻ തന്നെ ഉറ്റവർക്കൊപ്പം വനത്തിൽ നടക്കുമ്പോൾ പെട്ടെന്നൊരു പുലി മുന്നിലായി കാണായി. പെട്ടുപോയി തങ്ങൾ ഈ വ്യാഘ്രവക്രത്തിലെന്ന് ഉൾപ്പുക്കു ചിന്തിച്ച ബാലകന്മാർക്കപ്പോൾ ക്ഷിപ്രമായി തങ്ങൾ തൻ ചങ്ങാതിയെ അതാ ഉൾപ്രമോദേന വ്യാഘ്രോപരി കാണായി. ആന കളിക്കുവാൻ ആഗ്രഹിച്ചുള്ളത്തിൽ ആനായ ബാലന്മാർ ആന കളിക്കുമ്പോൾ കാനന സീമയിൽ ആനയെ കാണുകയും പ്രാണങ്ങൾ പോകുമെന്നുള്ളം നനച്ചവർ പ്രാണികൾ നാഥനെ ചുറ്റിപ്പിടിക്കുകയും പ്രാണഹാനിക്കിടയാവാതെ കാത്തിടു ശ്രീമണികണ്ഠ എന്നോർത്തു കരകയും ചെയ്യുന്ന നേരമെൻ്റയ്യപ്പൻ അൻപോടു ആനക്കഴുത്തിലും ആർത്തരാം കൂട്ടുകാർ ആർത്തി നിവാരണൻ്റെ ഒപ്പവും കാണായി. ആർത്തി നിവാരണ മൂലോകരക്ഷക ആർത്തിയകറ്റണേ ചിന്മയാദേവമേ ശ്യാമാഭിരാമനാം ശ്രീമണികണ്ഠനും കോമളന്മാരായ പിള്ളേരുമായി മുതാ സീമയില്ലാതോരോ ലീലകളിങ്ങനെ ആമയമെന്യേ ചെയ്തു പോന്നിടിനാർ. അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവർകൾക്കും സ്വച്ഛഹൃദയരായി നിത്യം വസിക്കുവാൻ അച്യുതബാലകൻ കാട്ടും വിനോദങ്ങൾ നിശ്ചയമിങ്ങനെ ചെയ്തു പോരുന്ന നാൾ പന്തള നാട്ടിൽ വിലസി നൃത്തം ചെയ്താൾ ചെന്തൊണ്ടിച്ചുണ്ടുള്ള വിത്തത്തരുണിയും. പന്തള ഭൂപന്റെ രാജ്യത്ത് ശാന്തിയും സന്താപഹീനത്വം സർവ ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധി സമ്പുഷ്ടി സമസ്തവും സംഗമിച്ചെത്തിനാർ ദേവലോകോപമം. എങ്കിലും നമ്മുടെ തമ്പുരാൻ സ്വാമിക്ക് സമ്പ്രതിമോദം വളരുന്നു ഗോക്കളിൽ. ഗോവത്സവ്യൂഹവും ഗോക്കൾ സമൂഹവും ഗോപാലബാലരുമായു മണികണ്ഠൻ ഗോക്കളെ മേയ്ക്കുവാൻ ആരണ്യം തന്നിലായി ആക്കമോടെ ഗമിച്ചൊരു ദിനം തന്നിൽ മധ്യാഹ്ന നേരത്തെ ക്ഷുത്പിപാസാദികൾ
എത്രയും വേഗമോടെത്തിയ ബാലരിൽ എത്രയും മാനസേ ഇച്ഛ പൂണ്ടിയിടിനാർ സ്വച്ഛമായി അന്നം ഭുജിച്ചു കൊണ്ടിടുവാൻ. അന്നമെന്യേയവർ ക്ഷീണിച്ച നേരത്ത് ആകമക്കാതലാം ബാലകനോദിനാൻ. ബാലകന്മാരെ വിശന്ന് നാം പോവാതെ ശേലാർന്ന് ഭോജനം വീണ്ടു സുഖിക്കേണ്ടു. ഭോജനം നമ്മൾക്ക് കൂടെയില്ലെങ്കിലും ഭോജനം വീണ്ടുകൊള്ളുവാൻ കാഴ്ച കണ്ടിടാൻ വേലകൾ വേണ്ടവ ചെയ്യണം ബാലരെ. ചാലവേ പൈതാഹമാകെ ശമിച്ചുപോം. ചാലവേ സത്ശീലരൂപരാം നിങ്ങളും ചാലവേ കണ്ണടച്ചൊന്നിരുന്നിടടോ. ഏറിയാൽ ഏകമാത്രയ്ക്കകം നിങ്ങൾക്ക് നേത്രം തുറന്നിടാൻ പ്രാപ്തിയായിടുമേ. ബാലൻ മണികണ്ഠവാണികൾ കേട്ടോരു ബാലകർ അക്ഷികൾ പൂട്ടി മരുവിനാർ. ബാലന്മാർ നേത്രമടച്ചതിൻ മാത്രയിൽ ബാലകൻ ഓതിനാൻ നേത്രം തുറന്നിടാൻ. ഒന്നിമച്ചിടുന്ന മാത്രയ്ക്കകം നേത്രമൊന്നായി തുറന്നോരു ബാലകർ കണ്ടതാം വിസ്മയമേറുന്ന കാഴ്ചകൾ ചൊല്ലുവാൻ വിസ്മയിച്ചിടും അനന്തനും നിശ്ചയം. കൺതുറന്നപ്പോൾ ആ പൈതലും തങ്ങളും നന്ദിച്ച് ക്രീഡകൾ ചെയ്യുമുപവനം. മുന്നിലാമാറുടൻ കണ്ടവർ മുല്ലബാണാരിതൻ പുത്രനെ പുൽകിനാർ. ചെമ്പകം കേതകി പുന്നാക മന്ദാര ചെമ്പരത്തി ചെത്തി നല്ല വില്വങ്ങളും സൗഗന്ധികപ്പൊയ്ക താമരപ്പൊയ്കൾ സൗഗന്ധപൂരം പരത്തുന്ന പാലകൾ. അത്തിയും പേരാൽ സമൂഹവും മെത്തപോൽ പൂക്കൾ പൊഴിക്കും ഇലഞ്ഞികൾ. വൃത്തത്തിൽ നിന്ന് പക്വങ്ങളെ നീട്ടുന്ന വർത്തുളമായ കദളീവനങ്ങളും കേരവൃക്ഷങ്ങളാൽ പൂരിതമായുള്ള കോമളാരാമങ്ങൾ തിങ്ങും തലങ്ങളും എണ്ണമില്ലാതുള്ള വൃക്ഷലതാദികൾ കണ്ണുകൾക്ക് എണ്ണുവാൻ വൈഭവമില്ലഹോ. ഏവം മനോഹരമായ ഭൂഭാഗത്തെ പാലനം ചെയ്യുന്നൊരു വന നിർച്ഛരീ ഹംസങ്ങൾ നീന്തിക്കളിക്കുന്ന വാരിയിൽ സംശയഹീനരായി കുംഭികൾ നീന്തുന്നു. മാനും കലകൾ കരിമ്പുലി സിംഹങ്ങൾ ദാനഹീനം വന്ന് മേളിച്ച് വെള്ളത്തിൽ ഒപ്പമായി നീന്തുന്നു തണ്ണീർ കുടിക്കുന്നു. ഒപ്പമായി കേളികളാടിത്തിമിർക്കുന്നു. ഇങ്ങനെ സ്വച്ഛം ജലമേറുമരുവിയ അരുവിയിൽ തങ്ങളും പൊന്മണികണ്ഠനും ഒന്നിച്ച് മങ്ങാതെ ക്രീഡകളേറി മുഴുത്തപ്പോൾ തങ്ങൾ തൻ ക്ഷീണങ്ങളെല്ലാം മറന്നവർ സ്നാനശേഷം കരേറിയ ബാലർക്ക് ഊനം വരാതെ ഭുജിപ്പതിനായുള്ള സ്വാദുഷ്ടഭോജ്യങ്ങളേറും ഒരു ശാല നീളവേ അന്നദീതീരത്ത് കണ്ടവർ. ഭോജനശാലയ്ക്കകം ബുക്കവർക്കുടൻ മാതാപിതാക്കളെ ഓരോ സഖാവിനും ചാലവേ ചാരത്ത് കാണായിതദ്ഭുതം നാളീകലോചനൻ ലീല ചൊല്ലാവതോ. തന്നുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പമായി താനും അച്ചങ്ങാതി പൊന്മണികണ്ഠനും ഊണ് കഴിക്കുന്ന സന്തോഷരംഗങ്ങൾ കോൾമയിർ കൊണ്ടവർ കണ്ടിരുന്നിടിനാർ. ഇച്ഛയാ ബാലന്മാർ ഭോജനം വീണ്ടപ്പോൾ അച്യുത ബാലനും പ്രീതനായിടിനാൻ. അപ്പോഴതച്യുത ബാലകനൊപ്പമായി സ്വച്ഛമായി കേളികളാടിനാർ ബാലകർ. സ്വച്ഛമായി കേളികളാടുന്ന നേരത്തില് അച്യുത ബാലനും ചൊന്നാനവരോട്, ഇച്ഛിക്കിൽ നമ്മൾക്ക് കൺകെട്ടിക്കേളികൾ ഇച്ഛിക്കണം നവ കൗതുകമേറുവാൻ. കൊച്ചന്മാർ വേഗേന കൺപൂട്ടി നിന്നപ്പോൾ അച്യുത കൊച്ചനും ചൊന്നാനതിമുതാ, കൺകെട്ടിയിടിൽ നമ്മൾ കൗതുകം കാൺമതോ കൺതുറന്നിടടോ എൻ പ്രിയ തോഴരേ. കേളി പ്രിയന്മാരുടൻ കൺതുറന്നപ്പോൾ ഓളമായേറിനാർ പിന്നെയും വിസ്മയം. അമ്മണികണ്ഠനും കോക്കൾ സമൂഹവും ചെമ്മേ മണികണ്ഠത്തോഴന്മാരൊക്കെയും പന്തള നാടിൻ്റെ രാജധാനിക്കുള്ളിൽ ചന്തമായി മേളിച്ച് നിൽപ്പതും കണ്ടവർ. എന്നുപോലച്യുത നന്ദനാദൈവമേ ചന്തത്തിൽ ഇത്രപോൽ ലീലകളാടുവാൻ. ചന്തത്തിൽ മുൻചൊന്ന കാഴ്ചകളൊക്കെയും പമ്പതൻ തീരത്തിലെന്ന് ചൊല്ലിയിടുന്നേൻ. വൻകലി ദോഷത്താൽ കെഞ്ചുന്ന ജീവന്മാർ നിൻ കളിക്കൂട്ടുകാർ എന്നു ഞാൻ ഓതുന്നേൻ. നിന്നിൽ ചതുർവിധ ഭാവങ്ങൾ കാണുന്ന മഞ്ഞിലെ മർത്യർക്ക് നിന്നാൽ കനിയുന്ന വൻമഹാഭാഗ്യോദയങ്ങളെയല്ലയോ മധ്യാഹ്നകാലത്ത് കൂട്ടുകാർ കണ്ടതും. ചിത്തത്തിൽ
നിന്നെ നിനപ്പവർക്കെത്തുമോ ഇക്കലികാലത്തിൻ ഹീനമാം ഭാവങ്ങൾ? ചിത്തത്തിലെപ്പോഴും നീ ചെറുബാലനായി നൃത്തമാടിയിടണേ പൊന്മണി പൈതലേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീയുമാകാന്തനും നിർമ്മലമാരാകും ദേവിമാരും മുതാ ഇമ്മഹാലോകങ്ങളെല്ലാം പുകഴ്ത്തുന്ന നിർമ്മല ബ്രഹ്മമേ കൈതൊഴാം ദൈവമേ. സന്വദേ പൊന്മണി പൈതലേ വന്ദനം. വന്ദേ മഹാദേവനന്ദന സുന്ദരാ. വന്ദേ ഭവത്പാദ പൂക്കളിലൻ മൗലി സന്തതം ചേർക്കണേ ബന്ധുരാംഗാഹരേ. നിൻ തിരുരൂപം എന്നന്തരംഗത്തിങ്കൽ സന്തതം തോന്നണേ ശ്രീമണിഭൂഷണ. സന്തതം നിൻ തിരുമന്ത്രം നവാക്ഷരി എന്നാവിലെപ്പോഴും നൃത്തമാടിയിടണേ. വങ്കൻ കലിഘോര കൃത്യം തുടരുമ്പോൾ ചിന്തയാം തീയിൽ നിന്നേറ്റിയിടുവയ്യപ്പാ. സന്തതം ലീല വിനോദേന വാഴുന്ന സന്തതിയെ രാജൻ ഭൂമിയിൽ വയ്പ്പതോ. സന്തതം കുഞ്ഞിനെ കൈകളിലേറ്റുന്ന പന്തളമന്നനുണ്ടായ സൗഭാഗ്യത്തെ ചിന്തയിലെങ്കിലും കാൺമതിൻ ഭാഗ്യങ്ങൾ ചിന്മയാ സന്മയാ എന്നിൽ കനിയണേ. രാജ്യകാര്യങ്ങൾ നടത്തുന്ന നേരവും പൂജ്യമാം മറ്റു കർമ്മങ്ങൾ നേരത്തിലും തന്നെ മറന്നും തനയനായി മേവുന്ന മന്നവമൗലിതൻ ഭാഗ്യമെന്തേ പ്രഭോ. രാജനേക്കാളും തനയനെ മാനസതാരിൽ നനച്ചു വസിക്കുന്ന രാജ്ഞിക്ക് ദീനഭാവങ്ങളെ കണ്ടിടാൻ സ്വപ്നമാം കാലങ്ങളിൽ കൂടി ശീലമില്ലാതെയായി രാജനിവാസികൾ രാജീവലോചനെ രാത്രിയിൽ കൂടി ഉറങ്ങാതെ കാണുന്നു. രാജീവലോചന നാമങ്ങളാൽ അവർ രാജയോഗ്യം ഭോഗസൗഖ്യങ്ങളാളുന്നു. ഉത്തമൻ ശ്രീമണിഭൂഷണൻ ഉണ്ണിയും ഉത്തമനാം രാജസന്താനമെങ്കിലും ചിത്തത്തിൽ ദാസഭാവത്വേന കാര്യങ്ങൾ ചിത്തനാഥൻ സദാ പാർത്തുമരുവുന്നു. അച്ഛൻ്റെ അംഗത്തിൽ കൊച്ചനിരിക്കലും അച്ഛൻ്റെ പാദങ്ങൾ കൊച്ചൻ തലോടിയിടും. ഇച്ഛിച്ചു കുഞ്ഞിനെ തോളിലേറ്റുമ്പോഴും അച്ഛൻ പുറം തലോടിയിടും മണികണ്ഠൻ. പൂജയ്ക്ക് പൂക്കളിറുത്തു കൊടുത്തിടും, ഗോക്കൾക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തിടും. അന്തഃപുരത്തിൽ അലങ്കാരമായി വേലകൾ അനന്താതിസേവിതൻ നിത്യം നടത്തിടും. പൊന്മണിക്കുഞ്ഞിൻ്റെ ലബ്ധിയിൽ പന്തളം ചിന്തിക്കിൽ ഭൂലോക സ്വർഗമെന്നേ വരൂ. പന്തളേശൻ മഹാഭാഗ്യവാരാനിധി നിന്തിരുമേനി കളിച്ചു വസിക്കയാൽ സ്വൽപ്പമെന്നാകിലും പൊന്മണികണ്ഠൻ്റെ ചൊൽപ്പറ്റ ലീലകൾ ചൊല്ലാൻ മുതിർന്നത് കൽപ്പിതം നമ്മുടെ തമ്പുരാൻ അയ്യപ്പൻ്റെ ഇച്ഛയൊന്നായി ഞാൻ ചൊല്ലുന്നേൻ പൂജ്യരേ. അൻപോടനുഗ്രഹം ഇമ്പമായേകുന്ന തമ്പുരാനെ മഹാ കാരുണ്യവാരിധേ. നിൻപദാംഭോരുഹം കുമ്പിടാൻ സന്തതം വൻപോടനുഗ്രഹമേകീടണേ ഹരേ. അൻപാർന്നെഴും മഹാസംഭവമാം തവ മംഗളാനന്ദചരിത പീയൂഷങ്ങൾ കമ്പഹീനം കഥിച്ചിടുവാൻ കൽപ്പിച്ച തമ്പുരാനേ ഹര ദീനബന്ധോ ജയ. നിൻ തിരുപാദാരവിന്ദം സ്മരിച്ചിവൻ ധന്യം നവാക്ഷരി ചൊല്ലിയിടുമ്പോൾ കമ്പം കളഞ്ഞെന്നിൽ കാരുണ്യമേകുന്ന താരക ബ്രഹ്മമേ കൈതൊഴാം ദൈവമേ. നിന്നുടെ സാരാംശമെല്ലാം കഥിക്കുവാൻ നിസ്സാരനാം എന്നെ അനുഗ്രഹിക്കൂ. സ്വാമി പാദാബ്ജങ്ങൾ ഉത്തമാങ്കേ ചേർത്താകും വിധം തിരുഭാഗവതം പഞ്ചമകാണ്ഡവും ചൊല്ലുവാൻ ആശിഷം അൻപോടരുളിയ ദേവദേവ. പഞ്ചമകാണ്ഡം പഠിച്ചു വസിപ്പവർ കഞ്ചാതെ പഞ്ചപാപങ്ങളും പോക്കുവാൻ പഞ്ചഭൂതങ്ങൾക്കും ഈശനാം ദേവനെ നെഞ്ചകത്തേറ്റി ഭജിച്ചിടുന്നേൻ. അയ്യപ്പ ദൈവമേ എന്ന് സ്മരിച്ചിവൻ പഞ്ചമകാണ്ഡത്തെ ഭക്തിപൂർവം അഞ്ചപ്പദേവൻ്റെ പാദാരവിന്ദത്തിൽ തഞ്ചത്തിൽ ഇമ്പമായി വച്ചിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് ശ്രീമദ് അയ്യപ്പ ഭാഗവതം പഞ്ചമകാണ്ഡം സമാപ്തം.